ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അരുവിക്കുഴിയാണ്. കോഴഞ്ചേരി അരുവിക്കുഴി വാട്ടർഫോൾസിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല മനോഹരമായ വാട്ടർഫോൾസാണ്. നമ്മൾ രണ്ട് ലെയറായിട്ടാണ് വെള്ളച്ചാട്ടം. താഴെയാണ് നമ്മൾ നിൽക്കുന്നതും കുളിക്കാനും പറ്റും. താഴെ സൗകര്യമുണ്ട്, ഇവിടെയും സൗകര്യമുണ്ട് നമുക്ക് ഇറങ്ങാനും. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് ഇറങ്ങി വരാം. പക്ഷേ കുറച്ച് പ്രയാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇറങ്ങാം. വഴി കുറച്ച് മോശമാണ് താഴോട്ട് ഇറങ്ങുന്നതിൻ്റെ. നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇത് പ്രായമുള്ളവർക്കും അധികം വണ്ണമുള്ളവർക്കും അധികം ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നല്ലൊരു സ്പോട്ടാണ് കേട്ടോ, നല്ലൊരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ അരുവിക്കുഴി, കോഴഞ്ചേരി അരുവിക്കുഴി എന്ന് പറയുന്നത്. താഴോട്ട് കുറച്ച് നടക്കാനുണ്ട്. കാണുമ്പോൾ പേടി പോലെ തോന്നും, ഒന്നും കുഴപ്പമില്ല, നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റും. നല്ല മനോഹരമായ കാഴ്ചയെ കണ്ട് താഴോട്ട് പിടിച്ചൊക്കെ ഇറങ്ങാം. നമ്മളിപ്പോൾ കണ്ടത് മേൽഭാഗമാണ്, അരുവിക്കുഴിയുടെ മേൽഭാഗമാണ്. ഇത് നമ്മുടെ താഴോട്ട് ഇറങ്ങിയിട്ടില്ല. താഴത്തെ വശമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് വെള്ളച്ചാട്ടം. ഇതാണ് നമ്മുടെ അരുവിക്കുഴി വാട്ടർഫോൾസ് കോഴഞ്ചേരിയിലെ. നല്ല മനോഹരമായ, ഇതിലും വെള്ളം കുറവാണ്, എന്നാലും വെള്ളമുള്ളപ്പോൾ കുറച്ചുകൂടെ നല്ല മനോഹരമായിരിക്കും വെള്ളം കിട്ടുന്നത് കാണാനായാലും. പിന്നെ നമുക്ക് കുളിക്കാനും ഫാമിലിയായിട്ട് വരാനും ഫ്രണ്ട്സായിട്ടൊക്കെ വരാനും നമുക്ക് എടുക്കുകയൊക്കെ ചെയ്യാം. ഫോട്ടോ എടുക്കാം, സേവ് ലൈറ്റും ഓരോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ലൊക്കേഷൻ കോഴഞ്ചേരിയാണ്. കോഴഞ്ചേരി നമ്മൾ തോണിപ്പുഴയ്ക്ക് പോകുന്ന വഴിയാണ്. തോണിപ്പുഴയിൽ നിന്ന് ഞാനോട് ചോദിച്ചാലും അരുവിക്കുഴി എവിടെയെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും. പിന്നെ നല്ല മനോഹരമായ ഒരു സ്പോട്ടാണ്, ഒരു ലൊക്കേഷനാണ്. നല്ല മനോഹരമായ വെള്ളച്ചാട്ടമാണ്.